പങ്കുവിന്റെ അമ്മ സഞ്ചി. ഒരിക്കലൊരു വലിയ കാട്ടില് പങ്കു എന്ന് പേരുള്ള ഒരു കങ്കാരുക്കുട്ടി ഉണ്ടായിരുന്നു. പങ്കുവിന് അവന്റെ അമ്മയുടെ മടിയിലുള്ള ആ ചൂടുള്ള സഞ്ചിയില് ഇരിക്കാനായിരുന്നു ഏറ്റവും ഇഷ്ടം. പുറലോകം കാണാൻ പങ്കുവിന് ഇത്തിരി പേടിയായിരുന്നേ. അമ്മേ, പുറത്ത് വെയിലുണ്ടാവില്ലേ? പുറത്ത് കുട്ടികളെ പിടുത്തക്കാരുണ്ടാവില്ലേ? വീഴുവോ എന്നൊക്കെ പങ്കു എപ്പോഴും ചോദിക്കുമായിരുന്നു. പങ്കു ഇങ്ങനെ പേടിച്ച ശരിയാവില്ലല്ലോ, ഇത്തിരി ധൈര്യമൊക്കെ വേണ്ടേ. ഒരു ദിവസം രാവിലെ അമ്മ പങ്കുവിനോട് പറഞ്ഞു, പങ്കുക്കുട്ടാ, നോക്കൂ, കാട്ടിലെ പൂക്കളെല്ലാം വിരിഞ്ഞു നിൽക്കുന്നു. നിന്റെ കൂട്ടുകാരെല്ലാരും കളിക്കാൻ വിളിക്കുന്നുണ്ടല്ലോ. നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കടാ. അമ്മ പതിയെ കുനിഞ്ഞു. ആഹാ, എന്ത് ഭംഗിയുള്ള കാട്! പച്ചപ്പുല്ലും മനോഹരമായ പൂമ്പാറ്റകളും അവനെ വരവേറ്റൂട്ടോ. പങ്കു പതിയെ തന്റെ കുഞ്ഞു കാലുകൾ പുറത്തേക്ക് വെച്ചു. ടപ്പേ! അവൻ പുല്ലിലേക്ക് ചാടി. വീണില്ല. അവൻ സന്തോഷം കൊണ്ട് ചിരിച്ചു. അവിടെ പങ്കു ചിന്നു എന്ന ഒരു കൊച്ചു മുയലിനെ കണ്ടുമുട്ടി. ചിന്നു പറഞ്ഞു, പങ്കു, നമുക്ക് ഒരുമിച്ച് ചാടി കളിച്ചാലോ? പങ്കുവും ചിന്നുവും കൂടി കാട്ടിലൂടെ ചാടി ചാടി നടന്നു. പങ്കുവിന് തന്റെ വലിയ കാലുകൾ ഉപയോഗിച്ച് ഉയരത്തിൽ ചാടാൻ കഴിയുന്നത് അവൻ അറിഞ്ഞു. ഇടയ്ക്ക് ക്ഷീണിക്കുമ്പോ അവൻ ഓടി വന്ന് അമ്മയുടെ സഞ്ചിയിൽ ഒളിച്ചിരിക്കും. പിന്നെ വീണ്ടും പുറത്തിറങ്ങി കളിക്കും. പങ്കുവിനെ പുറത്ത് കണ്ട കുഞ്ഞിക്കാറ്റ് വലിയ പൂക്കളുള്ള ഒരു മരത്തിൽ നിന്ന് നല്ലൊരു പൂ പറിച്ചു നൽകി. പങ്കുവിനപ്പോ വലിയ സന്തോഷം തോന്നിയേ. പുറത്തിറങ്ങിയപ്പോഴേക്കും പുതിയ കൂട്ടുകാരെ കിട്ടിയല്ലോ. സൂര്യൻ അസ്തമിക്കാറായി. ആകാശം ചുവപ്പും മഞ്ഞയും നിറത്തിലായി. പങ്കുവിന് നല്ല തളർച്ച തോന്നി. അവൻ അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അമ്മ അവനെ സ്നേഹത്തോടെ വട്ടം പിടിച്ച് സഞ്ചിക്കുള്ളിലാക്കി. അമ്മ പങ്കുവിനെ തഴുകിക്കൊണ്ട് പാടി, ഉറങ്ങൂ ഉറങ്ങൂ പങ്കുക്കുട്ട, നാളെ നമുക്ക് വീണ്ടും കളിക്കാം. അമ്മയുടെ ഹൃദയമിടിപ്പ് കേട്ടുകൊണ്ട് ആ ചൂടുള്ള സഞ്ചിയിൽ കിടന്ന് പങ്കു സുഖായിട്ട് ഉറങ്ങി. പേടി മാറ്റിവെച്ച് പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചാലേ നമുക്ക് ഒരുപാട് സന്തോഷം ലഭിക്കുന്നേ. കഥ ഇഷ്ടായോ?